അച്ഛാ, എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ എല്ലാ വിളികളും കേട്ടിട്ടുണ്ട്. മാനത്തിനും കടമകൾക്കും യുദ്ധത്തിനും വേണ്ടി. പക്ഷെ ഇപ്പോ വിധി ഞാൻ ഒരിക്കലും തേടാത്ത ഒന്നിനെ എനിക്ക് തന്നു. ഒരു കുഞ്ഞ്, ദുരിതങ്ങളൊന്നും അറിയാത്ത ഒരു ജീവൻ. എന്റെ പൂർവികരുടെ കരുത്ത് എനിക്ക് പകർന്നു തരൂ. അവസാനമായി ഒരു തവണ കൂടി പോരാടാൻ, ഒരു ശത്രുവിനെ കൂടി വീഴ്ത്താൻ, എന്നിട്ട് അവളുടെ അടുത്തേക്ക് മടങ്ങാൻ. ഒരു പോരാളിയായല്ല, അവൾക്കൊരു തണലായി. യുദ്ധമല്ല അവളെ പഠിപ്പിക്കേണ്ടത്, സമാധാനമാണ്. എനിക്ക് ഒരിക്കലും കിട്ടാത്ത ഒന്ന്. അച്ഛൻ ദയവായി എന്റെ അപേക്ഷ കേൾക്കൂ.